Hi friends, welcome. Double integral related to the question in the video. Question: evaluate the double integral over r root of x square plus 1 dA, where the region r is bounded by x is equal to y and x is equal to minus y and x is equal to root 3. ഇവിടെ നമുക്ക് ആകുന്നുള്ള റീജിയൻ ബൗണ്ട് ചെയ്യുന്ന ഇക്വേഷൻസ് ആയിട്ട് തന്നിട്ടുള്ളത് ഈ x is equal to y, x is equal to minus y and x is equal to root 3. ഈ മൂന്ന് കർവുകളാണ്. ഈ മൂന്ന് കർവുകളും ബൗണ്ട് ചെയ്യുന്ന റീജിയൻ ആണ്. ഓവർ ദാറ്റ് റീജിയൻ റൂട്ട് ഓഫ് x square plus 1 എന്നുള്ള ഫംഗ്ഷന്റെ ഡബിൾ ഇന്റഗ്രൽ ആണ് നമുക്ക് ഇവാലുവേറ്റ് ചെയ്യേണ്ടത്. അപ്പോൾ സാധാരണ യൂഷ്വലി നമുക്ക് x വിത്ത് ഓവർ ഓഫ് ഇന്റഗ്രേഷൻ വിത്ത് റെസ്പെക്ട് ടു x ലും y ലും ചെയ്യാം. അത് ഏതിലാണ് ചെയ്യേണ്ടത് അതേപോലെ രണ്ടിലും ചെയ്യാൻ പറ്റുമോ ഏതിലാണ് സ്മൂത്ത് എന്നൊക്കെ അറിയാൻ വേണ്ടിയിട്ട് റഫായിട്ട് ഇതിന്റെ ഫിഗർ സ്കെച്ച് ചെയ്യുക എന്നുള്ളതാണ് നമ്മുടെ എയിം. അപ്പോൾ അതിനായിട്ട് നമ്മൾ പ്ലോട്ട് ചെയ്യാം. എക്സ് ആക്സും വൈ ആക്സും പ്ലോട്ട് ചെയ്തു. എക്സ് ആക്സ് വൈ ആക്സ് എക്സും പ്ലോട്ട് ചെയ്യാം. നെഗറ്റീവ്സും വരും. ഇനി നമുക്ക് ഗിവൺ ആയിട്ടുള്ള ഇക്വേഷൻസിന് കറസ്പോണ്ടിങ് ആയിട്ടുള്ള പ്ലോട്ടിങ്സ് നോക്കണം. അതിനു വേണ്ടിയിട്ട് നമുക്ക് തന്ന ഇക്വേഷൻസ് എക്സ് ഈസ് ഈക്വൽ ടു വൈ, എക്സ് ഈസ് ഈക്വൽ ടു വൈ എന്ന് പറഞ്ഞാൽ വൈ ഈസ് ഈക്വൽ ടു എക്സ് എന്നും പറയാം. എക്സ് ഈസ് ഈക്വൽ ടു വൈ ഓർ വൈ ഈസ് ഈക്വൽ ടു എക്സ്. ഒറിജിനിലൂടെ എക്സ് ആക്സിനെ ഡിഗ്രിയിൽ മേക്ക് ചെയ്യുന്ന ആംഗിൾ മേക്ക് ചെയ്യുന്ന ഫംഗ്ഷനാണ് എക്സ് ഈസ് ഈക്വൽ ടു വൈ. എക്സ് ഈസ് ഈക്വൽ ടു മൈനസ് വൈ അല്ലെങ്കിൽ വൈ ഈസ് ഈക്വൽ ടു മൈനസ് സിക്സ് എന്ന് പറഞ്ഞാൽ ഇതിന്റെ നേരെ ഓപ്പോസിറ്റ് ആയിട്ട് വരുന്നത്. അതായത് ഇത് ഫസ്റ്റും ഫോർത്തും വരും, ഇത് സെക്കൻഡും ഫോർത്തും വരും, മറ്റേത് ഫസ്റ്റും തേർഡും. ഫസ്റ്റ് തേർഡ് ക്വാഡ്രന്റിലൂടെ പാസ് ചെയ്യുന്ന ലൈന് അത് നേരെ കണ്ട് റിഫ്ലക്ട് ചെയ്തിട്ട് സെക്കൻഡിലും ഫോർത്തിലൂടെ. ഇനി നമുക്ക് ഗിവൺ ആയിട്ടുള്ള റീജിയൺ, നമുക്ക് ഫ്രം ഫിഗറിന് ഗിവൺ റീജിയണിൽ എക്സിന്റെ വേരിയേഷൻ എവിടം വരെ, വൈയിന്റെ വേരിയേഷൻ എവിടം മുതൽ എവിടം വരെ നോക്കണം. എക്സിന്റെ വേരിയേഷൻ എന്ന് പറഞ്ഞാൽ ഈ റീജിയൺ ഈ പോയിന്റിൽ നിന്നാണ് സ്റ്റാർട്ട് ചെയ്യുന്നത്. ഈ മൂന്ന് ലൈൻസ് ആണ് വരുന്നത്, ടോട്ടലി ഈ മൂന്ന് ലൈൻസിന്റെ ഇടയിലുള്ള റീജിയൺ ആണ്. അപ്പൊ എക്സിന്റെ വേരിയേഷൻ ഇത്രയും വരും, സീറോ മുതൽ ഈ ലൈന് വരെ. ഈ ലൈൻ ആരാണ്? എക്സ് ഈസ് ഈക്വൽ ടു റൂട്ട് ത്രീ. സോ എക്സ് വേരിയസ് ഫ്രം സീറോ ടു റൂട്ട് ത്രീ. ആൻഡ് വൈ വേരിയസ് ഫ്രം, വൈയിന്റെ വേരിയേഷൻ എന്ന് പറഞ്ഞാൽ ഇതാണ് നമ്മുടെ വൈയിന്റെ ഏറ്റവും മാക്സിമം പോയിന്റ് വരുന്നത് ഇതാണ്. അപ്പൊ വൈയുടെ വേരിയേഷൻ ഈ ഒരു പോയിന്റ് വരെ വരും. താഴോട്ട് മാക്സിമം പോയിന്റ് വരുന്നത് ഇതാണ്, ഇത് മേലൊക്കെ ഉള്ള പോയിന്റ്സ് ആണ് വൈയിൽ വരുന്നത്. അപ്പൊ ഈ പോയിന്റ് വരെ വരും. സോ വൈയുടെ വേരിയേഷൻ ഇത്രയും വരും ഈ രണ്ട് പോയിന്റ്സിനിടയിൽ. അതായത് ടോട്ടലി ആ പോയിന്റ്സിനിടയിൽ എന്ന് പറയാൻ പറ്റൂല, നമുക്ക് വൈയുടെ അപ്പറിലുള്ള ഒരു വേരിയേഷൻ എന്ന് പറഞ്ഞാൽ ഈ ലൈനിന് താഴെയുള്ള പോയിന്റ്സ് ആണ്. അപ്പൊ ഈ ലൈനാണ് വൈയുടെ അപ്പർ ബൗണ്ടായിട്ട് വരുന്നത്. താഴേക്ക് ഈ ലൈനിന്റെ മുകളിലുള്ള പോയിന്റ്സ്, അപ്പൊ വൈയുടെ ലോവർ ബൗണ്ടായിട്ട് ഇതും വരും. ദാറ്റ് മീൻസ് വൈ ഈസ് ഈക്വൽ ടു എക്സ് ആൻഡ് വൈ ഈസ് ഈക്വൽ ടു മൈനസ് എക്സ്. മൈനസ് എക്സിനും എക്സിനും ഇടയിലുള്ള പോർഷന്, അതിൽ ടോട്ടലി താഴെ കിടക്കുന്നത് ആരാണ്? മൈനസ് എക്സ്. മുകളിൽ കിടക്കുന്നത് എക്സ്. ഹെൻസ് എക്സ് വേരിയസ് ഫ്രം സീറോ ടു റൂട്ട് ത്രീ ആൻഡ് വൈ വേരിയസ് ഫ്രം മൈനസ് എക്സ് ടു എക്സ്. ഇനി നമുക്ക് ഓർഡർ ഓഫ് ഇന്റഗ്രേഷൻ വെച്ചിട്ടും ഫിബൊനാച്ചി തിയറം വെച്ചിട്ടും പെട്ടെന്ന് ഡബിൾ ഇന്റഗ്രൽ ഇവാലുവേറ്റ് ചെയ്യാം. ഡബിൾ ഇന്റഗ്രൽ ഓവർ ആർ ഓഫ് ദി ഫംഗ്ഷൻ റൂട്ട് ഓഫ് എക്സ് സ്ക്വയർ പ്ലസ് വൺ ഡി എ വിൽ ബി ഈക്വൽ ടു ഇന്റഗ്രൽ. ഫസ്റ്റത്തെ ഇന്റഗ്രൽ ആരായിട്ട് വരും? എക്സിൻ്റെതാണ് രണ്ടും കോൺസ്റ്റന്റ്. അപ്പൊ എക്സ് സീറോ ടു റൂട്ട് ത്രീ. ഓർഡർ ഓഫ് ഇന്റഗ്രേഷനിൽ രണ്ടാമതായിരിക്കും ആര് വരിക? എക്സ് വരിക. ആൻഡ് ഓർഡർ ഓഫ് ഇന്റഗ്രേഷനിൽ ഫസ്റ്റ് വൈ വരും. വൈയുടെ വേരിയേഷൻ മൈനസ് എക്സ് ടു എക്സ് ആൻഡ് ദ ഫംഗ്ഷൻ ഈസ് റൂട്ട് ഓഫ് എക്സ് സ്ക്വയർ പ്ലസ് വൺ. സോ ബൈ ഫിബൊനാച്ചി തിയറം വി ഹാവ് ദ ഡബിൾ ഇന്റഗ്രൽ ഓവർ ദ ഗിവൺ റീജിയൻ ആർ റൂട്ട് ഓഫ് എക്സ് സ്ക്വയർ പ്ലസ് വൺ ഡി എ വിൽ ബി ഈക്വൽ ടു സീറോ ടു റൂട്ട് ത്രീ മൈനസ് എക്സ് ടു എക്സ് റൂട്ട് ഓഫ് എക്സ് സ്ക്വയർ പ്ലസ് വൺ ഡി വൈ ഡി എക്സ്. ഇനി റൂട്ട് ഓഫ് എക്സ് സ്ക്വയർ പ്ലസ് വണ്ണിന് എന്ത് ചെയ്യുക? വൈയിൽ ഇന്റഗ്രേറ്റ് ചെയ്യുക. വൈയിന്റെ ടേമുകളൊന്നും ഈ ഒരു ഇക്വേഷനിൽ ഇല്ല. ദെർഫോർ ദിസ് വിൽ ബി എ കോൺസ്റ്റന്റ്. ഹെൻസ് ഇന്റഗ്രൽ സീറോ ടു റൂട്ട് ത്രീ വൈ
root of x square plus 1 integrate root of x square plus 1 constant item so constant into 1 integrate y so y into root of x square plus 1 and limit varies from minus x to x dx ini y in okay x nulla point limit kodukka upper limit x kodukka lower limit minus x kodukka appo x y in kodukkuna samayathe x into root of x square plus 1 minus lower limit minus x into root of x square plus 1 dx that will be equal to minus minus plus item arum so 0 to root 3 2x into root of x square plus 1 dx varum ipo usual first integral ay idu integrate cheyan vendite namaku x square plus 1 in some u nu vilichal adinde derivative aanu ibada kedukkunnathu x square plus 1 is equal to u anengil 2x dx is equal to du varum appo totally 2x dx ne du nu edam appo ee or integral or edu roopathil maarum root of u into du varum root u inde integral aayittu u raised to 1 by 2 plus 1 u raised to 1 by 2 plus 1 3 by 2 varum and 3 by 2 in divided by 3 by 2 varum adu 2 by 3 aayittu varum idokke usual first integral inde result galana appo adu vechittu nammal ivada integral evaluate cheyina samayathe x square plus 1 ine u nu vilichal final answer aayittu namakku kittunnathu endanu 2 by 3 into u raised to 3 by 2 u aaranu x square plus 1 whole power 3 by 2 and limit varies from 0 to root 3 hence we have the final integral is 2 by 3 into x square plus 1 whole power 3 by 2 and limit varies from 0 to root 3 ini namak next step il just upper limit to lower limit to apply ya solve kiya ini just upper limit to lower limit to substitute cheyina samayathu namak endu varum which is equal to 2 by 3 into x nu root 3 kodukka root 3 the whole square varum which is equal to 3 square plus 1 whole power 3 by 2 minus lower limit aayittulla 0 kodukka sorry 3 square alla root 3 the whole square 3 varum 3 plus 1 the whole power 3 by 2 minus lower limit 0 kodukkunna 0 plus 1 power 3 by 2 varum which is equal to 2 by 3 into 4 power 3 by 2 minus 1 ini 4 power 3 by 2 evaluate cheythu 2 by 3 kondu cancel cheyina samayathu 2 by 3 kondu multiply cheythu solve cheyina samayathu namukku final answer aayittu 14 by 3 nattu idu vare cheythathana result aayi hence the double integral over r of the function root of x square plus 1 dy will be equal to 14 by 3 where the region r is bounded by y is equal to x y is equal to minus x and x is equal to root 3 so the final answer is 14 by 3 okay so your video namukku ivada wind up cheyam next videos la namukku matte questions kumattu meet cheyam thank you